വീണ്ടും ഒരു ബലിയർപ്പണ വേദിയൊരുങ്ങി, സ്നേഹത്തിൽ പൂജാർപ്പണ വേദിയൊരുങ്ങി. പാടാമൊരു മനമായി സ്തുതി കീർത്തനമേകാം, ചേരാമൊരു നവജീവന ബലിയിതുമോദാം. വീണ്ടും ഒരു ബലിയർപ്പണ വേദിയൊരുങ്ങി, സ്നേഹത്തിൽ പൂജാർപ്പണ വേദിയൊരുങ്ങി. പാടാമൊരു മനമായി സ്തുതി കീർത്തനമേകാം, ചേരാമൊരു നവജീവന ബലിയിതുമോദാം. കൊണ്ടാടാം പാവനമീ ബലിയേകിടാം. അന്നാ പെസഹ നാളിൽ ഓർമ്മയിലുണരാം, കൊണ്ടാടാം പാവനമീ ബലിയേകിടാം. ഹൃദയത്തിൽ അനുതാപത്തിൽ നിറവോടെ അനുരഞ്ജിതരായി തീരാം ബലിയർപ്പിക്കാം. വീണ്ടും ഒരു ബലിയർപ്പണ വേദിയൊരുങ്ങി, സ്നേഹത്തിൽ പൂജാർപ്പണ വേദിയൊരുങ്ങി. പാടാമൊരു മനമായി സ്തുതി കീർത്തനമേകാം, ചേരാമൊരു നവജീവന ബലിയിതുമോദാം. ഈ ബലിയർപ്പണത്തിൽ പ്രത്യേകമാവിധ നമ്മുടെ നിയോഗങ്ങൾ അൽത്താരയിൽ സമർപ്പിക്കുമ്പോൾ ജസീസ് ഖറിയ, റീമ ജോസ് ഇവരുടെ നിയോഗങ്ങൾക്ക് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി ഭക്തിയോടുകൂടി ഈ സ്നേഹത്തിൻ്റെ ബലി നമുക്ക് അർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ചവരാരും നിരാശപ്പെട്ടിട്ടില്ല. വിശുദ്ധ കുർബാനയെ പ്രണയിച്ചവരാരും നൊമ്പരങ്ങളുടെ ആഴക്കടലിൽ പതിച്ചിട്ടുമില്ല. അവരുടെ ജീവിത ബുദ്ധിമുട്ടുകളിലെല്ലാം ശരണം ഗമിച്ചത് അൾത്താരയിലാണെങ്കിൽ നൊമ്പരങ്ങൾ സ്നേഹത്തിൻ്റെ റോസാപുഷ്പങ്ങളായിരുന്നു. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ ഉറവിടം ദിവ്യകാരുണ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മെ തളർത്തുന്നുണ്ടെങ്കിൽ വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു, ഞാൻ എന്നെ തന്നെ അൾത്താരയിൽ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന്. നമ്മുടെ ജീവിതം ഈ അൾത്താരയിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുമ്പോഴും ജീവിതം ഒരു അത്ഭുതമാണ്, സ്നേഹമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മെ കരം പിടിച്ച് നയിക്കും. അതിനു വേണ്ടുന്ന യോഗ്യത നമ്മുടെ അനുരഞ്ജനമാണ്. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ കൂപ്പി നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കർത്താവേ അവിടുത്തെ തിരുരക്തത്താൽ കഴുകണമേ എന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം. സർവശക്തൻ്റെയും എല്ലാ വിശുദ്ധരുടെയും അനുഗ്രഹങ്ങൾ നമ്മോടൊപ്പം എന്നും ഉണ്ടാകുമാറാകട്ടെ. നമുക്കൊരുമിച്ച് ചൊല്ലാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും
ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹാമഹിമയ്ക്കിത നന്ദി ചൊല്ലുന്നിവർ താഴ്മയാ. ദൈവമേ കർത്താവമങ്ങയെ വാഴ്ത്തുന്നു സ്വർലോകരാജനേ. സർവേകശക്തനാം ദൈവമേ, താതനാമങ്ങയെ വാഴ്ത്തുന്നു. ഏകാത്മജാദേവസൂനുവേ, കർത്താവാം ശ്രീയേശു ക്രിസ്തുവേ, ദൈവമേ കർത്താവമങ്ങയെ വാഴ്ത്തുന്നു. ദൈവത്തിൻ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൽ പാപനി അന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപനി അന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവു തൻ നിത്യമഹിമാവിൻ തേജസ്സിൽ, പാവനാത്മാവു തൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ, അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു താനേകനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൽ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ, യേശുവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം വണങ്ങുന്ന ഞങ്ങൾ അതിൻ്റെ മാധുര്യം ഈ ജീവിതത്തിൽ നുകർന്നുകൊണ്ട് പിതൃദേശത്ത് നിത്യാനന്ദത്താൽ പരിപൂരിതരാകുവാൻ കാരുണ്യപൂർവം അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങേ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഒന്നാം വായന എസെക്കിയേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്ന്. ജനതകളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയ എൻ്റെ ശ്രേഷ്ഠനാമത്തിൻ്റെ പരിശുദ്ധി ഞാൻ തെളിയിക്കും. തങ്ങളുടെ കൺമുൻപിൽ വെച്ച് നിങ്ങളിലൂടെ എൻ്റെ പരിശുദ്ധി ഞാൻ വെളിപ്പെടുത്തുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് ജനതകൾ അറിയും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ജനതകളുടെ ഇടയിൽ നിന്നും സകല ദേശങ്ങളിൽ നിന്നും ഒരുമിച്ച് കൂട്ടി സ്വദേശത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരും. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവും ആയിരിക്കും. കർത്താവിൻ്റെ വചനം. കർത്താവെന്നുടെയുടയവനല്ലോ കാവലിരിക്കും നല്ലിടയൻ. കർത്താവെന്നുടെയുടയവനല്ലോ കാവലിരിക്കും നല്ലിടയൻ. പച്ച വിരിച്ചൊരു പുൽമേടുകളിൽ ആടിനെ മേയ്ക്കും നല്ലിടയൻ. ആടിനെ മേയ്ക്കും നല്ലിടയൻ. കർത്താവെന്നുടെയുടയവനല്ലോ കാവലിരിക്കും നല്ലിടയൻ. ശാന്തജലാശയമതിലേക്കെന്നുടെ പാത തെളിക്കും നല്ലിടയൻ. ശാന്തജലാശയമതിലേക്കെന്നുടെ പാത തെളിക്കും നല്ലിടയൻ. സ്നേഹത്തിൻ പൂന്തണലിൽ നിത്യം വിശ്രമമേകും നല്ലിടയൻ. സ്നേഹത്തിൻ പൂന്തണലിൽ നിത്യം വിശ്രമമേകും നല്ലിടയൻ. വിശ്രമമേകും നല്ലിടയൻ. കർത്താവെന്നുടെയുടയവനല്ലോ കാവലിരിക്കും നല്ലിടയൻ. രണ്ടാം വായന പത്രോസ് എഴുതിയ ലേഖനത്തിൽ നിന്ന് അദ്ധ്യായം 1 13 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. ആകയാൽ നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തമുള്ളവരായിരിക്കുവിൻ. യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ
നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന കൃപയിൽ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുവിൻ. മുൻകാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അജ്ഞതയുടെ വ്യാമോഹങ്ങൾക്ക് അനുസരണയുള്ള മക്കളെന്ന നിലയിൽ നിങ്ങൾ വിധേയരാകാതിരിക്കുവിൻ. മറിച്ച് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നതുപോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഓരോരുത്തരെയും പ്രവൃത്തികൾക്കനുസരിച്ച് നിഷ്പക്ഷമായി വിധിക്കുന്നവനെയാണ് നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ പ്രവാസന കാലത്ത് ഭയത്തോടെ ജീവിക്കുവിൻ. പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടതുപോലെ നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യരക്തം കൊണ്ടത്രേ. അവനാകട്ടെ ലോകസ്ഥാപനത്തിനു മുൻപ് തന്നെ നിയോഗിക്കപ്പെട്ടിരുന്നുവെന്നും ഈ അവസാന കാലത്ത് നിങ്ങൾക്കായി വെളിപ്പെട്ടതുവെന്നുമാണ്. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്ത ദൈവത്തിൽ അവൻ മൂലം നിങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ ആയിരിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. വരുവിൻ പ്രിയജനമേ, കർത്താവിൻ സന്നിധിയിൽ ജീവൻ നൽകി നയിച്ചിടും വചനം ശ്രവിച്ചിടുവിൻ. വരുവിൻ പ്രിയജനമേ, കർത്താവിൻ സന്നിധിയിൽ ജീവൻ നൽകി നയിച്ചിടും വചനം ശ്രവിച്ചിടുവിൻ. എന്നരികിൽ വന്നെൻ വചനം കേൾക്കുന്നു, ജീവിക്കുന്നു എന്നരുൾ ചെയ്തു ദൈവം നമ്മൾക്കേകി വചനം. ആ തിരുവചനം ശ്രവിച്ചു ഭൂവിൽ നന്മ നിറച്ചിടാ. തിരുവചനം സാക്ഷ്യമേകിടാ. വരുവിൻ പ്രിയജനമേ, കർത്താവിൻ സന്നിധിയിൽ ജീവൻ നൽകി നയിച്ചിടും വചനം ശ്രവിച്ചിടുവിൻ. കർത്താവ് നിങ്ങളോടുകൂടെയും അങ്ങേ ആത്മാവോടും കൂടെ. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അധ്യായം 17, തിരുവചനങ്ങൾ 15 മുതൽ 23 വരെ. ലോകത്തിൽ നിന്ന് അവരെ അവിടുന്ന് എടുക്കണം എന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ വചനമാണ് സത്യം. അങ്ങ് എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്കും ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു. അങ്ങനെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. ഉണ്ണീശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഉണ്ണീശോയുടെ ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് തന്നിരിക്കുന്ന വിഷയം, ഈശോയെ നാം നമ്മുടെ ജീവിതത്തിൽ ധരിച്ച് പരിശുദ്ധരായിട്ട് ജീവിക്കുവാനായിട്ട്, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഉണ്ണീശോ നമ്മോടെല്ലാം ആവശ്യപ്പെടുകയാണ്. ഒന്നാമത്തെ വായനയിൽ പിതാവായ ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, നിങ്ങളുടെ അശുദ്ധത മൂലം, നിങ്ങളുടെ പാപങ്ങൾ മൂലം മറ്റ് ജനതകൾ വിചാരിച്ചു ഇസ്രായേൽ ജനതയുടെ ദൈവം ഒരു നല്ല ദൈവമല്ലെന്ന്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിങ്ങളെ ഉപയോഗിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വിശുദ്ധത മൂലം മറ്റുള്ളവരറിയും ഇസ്രായേൽ ജനതയുടെ ദൈവം ഒരു വിശുദ്ധമായ ദൈവമാണെന്ന്. അതാണ് ഒന്നാമത്തെ വായനയിൽ പറയുന്നത്. രണ്ടാമത്തെ വായനയിൽ പത്രോസ്ലീഹ പറയുകയാണ്, നിന്നെ വിളിച്ചവന് പരിശുദ്ധനായതുപോലെ നിങ്ങളും പരിശുദ്ധരായിട്ട് ജീവിക്കുവാനായിട്ട്. അതായത് നമ്മെ വിളിച്ച ഈശോ പരിശുദ്ധനാണ്, അതുകൊണ്ട് നിങ്ങളും പരിശുദ്ധനായിട്ട് ജീവിക്കണമെന്ന്. സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു, ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈശോ പറയുകയാണ്, അവരെ സത്യത്തിൽ വിശുദ്ധീകരിക്കണമേ എന്ന്. അവരെ സത്യത്തിൽ വിശുദ്ധീകരിക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു ഡോക്ടറിൻ്റെ കർത്തവ്യവും ഡ്യൂട്ടിയൊക്കെ മനസ്സിലാക്കുമ്പോൾ ആ ഡോക്ടർ അതിൻ്റെ ആ ജോലി നല്ലതുപോലെ ചെയ്യും. ആ ഡോക്ടറിൻ്റെ കർത്തവ്യം ഡോക്ടറിന് അറിയത്തില്ലെങ്കിൽ ഡോക്ടർ ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഒരു ടീച്ചറിൻ്റെ കർത്തവ്യങ്ങളും കടമകളൊക്കെ അറിയാമെങ്കിൽ ആ ടീച്ചർ ആ കടമകളും കർത്തവ്യങ്ങളൊക്കെ അതുപോലെ തന്നെ പെരുമാറും. അതുപോലെ തന്നെ ഒരച്ഛന് അല്ലെങ്കിൽ ഒരു സിസ്റ്ററിന് അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിന് അവരുടേതായ കർത്തവ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി, കടമകൾ മനസ്സിലാക്കി എങ്കിൽ മാത്രമേ നമ്മൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുകയുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ ഒരു ക്രിസ്ത്യാനിക്ക് മനസ്സിലാക്കണം, നമ്മുടെ വിളി എന്തിലേക്കാണെന്നുള്ളത് മനസ്സിലായാൽ മാത്രമേ നമ്മൾ ആ ക്രിസ്ത്യാനി എന്നുള്ള നമ്മുടെ ജീവിതം നല്ലതുപോലെ ജീവിക്കുകയുള്ളൂ. എഫേസ്യർക്ക് എഴുതിയ 1-ാം അധ്യായത്തിൽ 4-ാമത്തെ തിരുവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, തൻ്റെ മുമ്പാകെ സ്നേഹത്തിലും പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ദൈവം നമ്മെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ തിരഞ്ഞെടുത്തുവെന്ന്. ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തത് പരിശുദ്ധരായിരിക്കുവാൻ വേണ്ടി. എപ്പോഴാണ്? ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെയെന്ന്. ജെറമ്യാ പ്രവാചകന് 1-ാം അധ്യായം 5-ാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, മാതാവിൻ്റെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ നിന്നെ അറിഞ്ഞു, നിന്നെ വിശുദ്ധീകരിച്ചുവെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും വിളി, അച്ഛനായാലും സിസ്റ്ററായാലും കുടുംബജീവിതം നയിക്കുന്നവരായാലും, നമ്മുടെയൊക്കെ ജീവിതം പരിശുദ്ധമായിട്ട് വിശുദ്ധമായിട്ട് ജീവിക്കുവാനുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ഡോക്ടറിൻ്റെ കടമകളും കർത്തവ്യങ്ങളും മനസ്സിലാക്കുമ്പോൾ ഡോക്ടർ അതിൻ്റെ കടമകളും കർത്തവ്യങ്ങളും നല്ലതുപോലെ ചെയ്യുന്നത് പോലെ ഞാനും നിങ്ങളും നമ്മുടെ വിളി എന്തിലേക്കുള്ളതാണെന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമ്മൾ അതനുസരിച്ച് ജീവിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നമ്മെ പരിശുദ്ധരായിട്ട് ജീവിക്കുവാൻ വിളിച്ചു. ജെറമ്യാ പറയുകയാണ്, നീ മാതാവിൻ്റെ ഉദരത്തിലായിരുന്നപ്പോൾ തന്നെ ഞാൻ
നിന്നെ വിശുദ്ധീകരിച്ചു, നിന്നെ അറിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വിളി പരിശുദ്ധരായിട്ട് വിശുദ്ധരായിട്ട് ജീവിക്കുവാനാണ് നമ്മുടെയൊക്കെ വിളി. അതാണ് നമ്മുടെ ലേവ്യരുടെ പുസ്തകം 11-ാം അധ്യായം 44-ാമത്തെ തിരുവചനത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണം, കാരണം ഞാൻ പരിശുദ്ധനാണ്. ഞാൻ നിങ്ങളുടെ കർത്താവായ ദൈവമാണ്, ഞാൻ പരിശുദ്ധനാണ്, അതുകൊണ്ട് നിങ്ങളും പരിശുദ്ധനായിരിക്കണമെന്നും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ജോലികൾ, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സംസാരം, നമ്മുടെ ചിന്തകൾ എല്ലാം പരിശുദ്ധമായിരിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഈ പരിശുദ്ധമായ അവസ്ഥയിൽ നിന്നുള്ള ഒരു ഒഴുക്കായിരിക്കണം. നമ്മുടെ ജോലി, കുടുംബജീവിതമൊക്കെ വിശുദ്ധിയിൽ നിന്ന് നിറഞ്ഞ് ഒഴുകുന്നതായിരിക്കണം. ഞാൻ ചെയ്യുന്ന ജോലി എൻ്റെ വിശുദ്ധമായ അവസ്ഥയുടെ ഒരു പ്രകടനമായിട്ട് മാറണം. പ്രിയപ്പെട്ടവരെ, പ്രവർത്തനമൊക്കെ ഒരു വിശുദ്ധിയുടെ ഒരു പ്രകടനം. ജീവിതത്തിൻ്റെ ലക്ഷ്യം വിശുദ്ധിയായിരിക്കണം, പരിശുദ്ധമായ ഒരു ജീവിതമായിരിക്കണം. നമുക്കെല്ലാവർക്കും ഓരോ നിമിഷവും നമ്മൾ പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്കൻഡിൽ നമ്മൾ പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് നാം ഈശോയിലേക്ക് അടുക്കണം. 2018 എത്രമാത്രം ഈശോയുടെ അടുത്തോ 2019 ഒരു കുറച്ചും കൂടി അടുക്കണം. അങ്ങനെ അടുത്തടുത്തടുത്ത് മരിക്കുമ്പോൾ നാം ഒരു വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധിയായിരിക്കണം. അതാണ് നമ്മുടെയൊക്കെ വിളിയുടെ അർത്ഥമല്ലാതെ നമുക്കൊരു ലക്ഷ്യങ്ങളുണ്ടാവും, ഡോക്ടറാകണം, ടീച്ചറാകണം, എൻജിനീയർ ആകണം. അതായല്ല നമ്മുടെ ലക്ഷ്യം. ചിലപ്പോൾ നമ്മൾ എൻജിനീയർ ആയിരിക്കാം, ഡോക്ടറായിരിക്കാം, അച്ഛനായിരിക്കാം. പക്ഷേ ആ പ്രവർത്തനത്തിലൂടെ, ആ മിനിസ്ട്രിയിലൂടെ നാം വിശുദ്ധനാകുവാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഈശോയെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ നടക്കും. പക്ഷേ ഈശോയുടെ അടുത്തെത്താൻ പറ്റിയില്ലെങ്കിൽ എന്ത് പ്രയോജനമാണ്? ഈശോ മുമ്പിൽ ഇങ്ങനെ നടക്കുകയാണ്, നമ്മൾ പുറകെ നടക്കുകയാണ്. പക്ഷേ ഒരിക്കലും ഈശോയുടെ അടുത്ത് എത്താൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ അനുഗമിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഓരോ നിമിഷവും, നമ്മൾ ഓരോ മാസവും നമ്മൾ ഒരു ചെറിയൊരു ഡിഫറൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കണം. ഈശോയോട് അടുത്തടുത്ത് ഈശോയിൽ ആയിത്തീരുവാനായിട്ട് നമുക്ക് ശ്രമിക്കണം. നമുക്കൊരു വിശുദ്ധ അൽഫോൻസാമ്മ ജീവിതചരിത്രം എല്ലാവർക്കും അറിയാം. സുന്ദരിയായ പെണ്ണ്, അമ്മച്ചി ചെറുപ്പത്തിലേ മരിച്ചു. എന്നിട്ട് ആൻറ്റിക്ക് ഈ അൽഫോൻസാമ്മയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹം. പക്ഷേ അൽഫോൻസാമ്മ സമ്മതിക്കാതെ അവസാനം എങ്ങനെയൊക്കെയോ മഠത്തിൽ കയറി സിസ്റ്ററായി. 35-ാമത്തെ വയസ്സിൽ അസുഖം വന്ന് മരിച്ചു. പത്രത്തിൽ ഞാൻ കണ്ടതാണ്. ആദ്യത്തെ ഡെത്ത് ആനിവേഴ്സറിയിൽ ആയിരക്കണക്കിന് ആൾക്കാർ സെമിത്തേരിയിൽ വരികയാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് 32-3 ഒരു പുറത്തെ ജീവിതം, ഒരു ജീവിതവും നയിക്കാതെ കോൺവെൻറ്റിൻ്റെ 4 ഭിത്തിക്കുള്ളിൽ ജീവിച്ച ആ വ്യക്തി വിശുദ്ധിയായിട്ട് മാറുകയാണ്. 1-ാമത്തെ ഡെത്ത് ആനിവേഴ്സറിക്ക് ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നു. ആ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പരിശുദ്ധമായ ജീവിതം സെമിത്തേരിയിൽ പോലും കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ആൾക്കാർ വരുന്നത്. പിന്നെയും കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ഡാനിയേലിൻ്റെ ബുക്കിൽ ഈ ഡാനിയേലിനെ ഈ കിങ് നെബൂഖദ്നേസർ ഒരു കുഴിയിലിടും. കാരണം നെബൂഖദ്നേസർ പറയും, ഈ അവിടുത്തെ വേറൊരു ദൈവത്തെ വർഷിപ്പ് ചെയ്യാൻ പറയുമ്പോൾ ഡാനിയേൽ ചെയ്യല. അപ്പോൾ അവിടെ ഇട്ടിട്ട് അത്ഭുതകരമായിട്ട് ഡാനിയേൽ രക്ഷപ്പെടുകയാണ്. അപ്പോൾ ഈ രാജാവിന് ഭയങ്കര അത്ഭുതം. അപ്പോൾ രാജാവ് അവിടുത്തെ എല്ലാ ജനതകളോടും പറയുകയാണ്, ഈ നാട്ടിലെ എല്ലാവരും ദാനിയേലിൻ്റെ ദൈവത്തെ ആരാധിക്കണമെന്ന്. ഈ നാട്ടിലെ എല്ലാവരും ദാനിയേലിൻ്റെ ദൈവത്തെ ആരാധിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മിലൂടെ, എന്നിലൂടെ, നിങ്ങളിലൂടെ ദൈവത്തെ നാം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. നമ്മുടെ വിശുദ്ധമായ ജീവിതത്തിലൂടെ നാം ദൈവത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. അതാണ് 1-ാമത്തെ വായനയിൽ ദൈവം പറയുന്നത്, ഇസ്രായേൽ ജനത നിങ്ങൾ പാപം ചെയ്തപ്പോൾ മറ്റുള്ളവർ വിചാരിച്ചു ഇസ്രായേൽ ജനതയുടെ ദൈവം ഒരു നല്ല ദൈവമല്ല എന്ന്, വിശുദ്ധമായ ദൈവമല്ല എന്ന്. പക്ഷേ ഞാൻ നിങ്ങളെ ഉപയോഗിക്കാൻ പോവുകയാണ്. നിങ്ങളിലൂടെ മറ്റുള്ളവർ മനസ്സിലാക്കണം ഇസ്രായേൽ ജനതയുടെ ദൈവം ഒരു പരിശുദ്ധമായ ദൈവമാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനും നിങ്ങളും
പരിശുദ്ധമായിട്ട് ജീവിക്കുമ്പോൾ, ഇന്ന് ഞാനും നിങ്ങളും വിശുദ്ധമായിട്ട് ജീവിക്കുമ്പോൾ, ഇന്ന് ഞാനും നിങ്ങളും നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ജോലികൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ പരിശുദ്ധമാകുമ്പോൾ നാം ദൈവത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ജീവിതത്തെ വിശുദ്ധമായിട്ട് കാത്തു പരിപാലിക്കണം. എങ്ങനെയാണ് നമുക്ക് വിശുദ്ധമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് നമുക്ക് പരിശുദ്ധിയായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? ഞാൻ ഇത്രയും നേരം പറഞ്ഞു പരിശുദ്ധമായിട്ട് ജീവിക്കണമെന്ന്. എങ്ങനെയാണ് നമുക്ക് പരിശുദ്ധമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? അതാണ് ഈശോയെ നമ്മുടെ ജീവിതത്തിൽ ധരിച്ചുകൊണ്ട്, അതാണ് ഇന്നത്തെ വിഷയം തന്നെ, ഈശോയെ ധരിച്ചുകൊണ്ട് പരിശുദ്ധമായിട്ട് ജീവിക്കുക. ഈശോ നമ്മെ പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കുക, 10 കൽപ്പനകളനുസരിച്ച് ജീവിക്കുക, തമ്മിൽ സ്നേഹിച്ചുകൊണ്ട്, തമ്മിൽ ക്ഷമിച്ചുകൊണ്ട്, നന്മകൾ ചെയ്തുകൊണ്ട്. ഈ ലോകം ഒരു ചെറിയൊരു ടെമ്പററി റെസിഡൻസ് ആണെന്ന് ഓർത്തുകൊണ്ട്, ഈശോ പറഞ്ഞ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട്, ഈശോയെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും നമ്മൾ ഈശോയ്ക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ നാം പരിശുദ്ധരായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ ഓരോ നിമിഷവും ഈശോയുടെ അടുത്തടുത്തടുത്ത് അവസാനം നാം അനുഗമിക്കുന്ന ആ ഈശോയുടെ അടുത്തെത്തും. അങ്ങനെ ആ ഈശോയെ നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെയൊക്കെ വിളി പരിശുദ്ധരായിട്ട് ജീവിച്ച് മരിക്കുവാനായിട്ട് ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ പരിശുദ്ധരായിട്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നല്ലവനായ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് എഴുന്നേൽക്കാം. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്ക് സൗന്ദര്യമുണ്ട്. ക്രിസ്തുവിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരുടെ അലങ്കാരം വിശുദ്ധിയാണെന്ന് കർത്താവ് ഇന്ന് നമ്മോട് പറയുന്നു. വിശുദ്ധിയുടെ വിളനിലമാകുവാൻ, കർത്താവിൻ്റെ കൃപകൾ കൊണ്ട് ജീവിതം നിറയുവാൻ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. നമ്മുടെ നിരവധിയായ നിയോഗങ്ങൾ ഇപ്പോൾ തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. കാലിത്തൊഴുത്തിൽ പിറന്ന നാഥ, ഞങ്ങളുടെ പരിശുദ്ധ പിതാവായ ഫ്രാൻസിസ് മാർപ്പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും കന്യാസ്ത്രീകളെയും രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനം വിവേകവും നൽകണമെന്ന് ഉണ്ണീശോയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹവനായ ഉണ്ണീശോയെ, വിശ്വാസപൂർവം അങ്ങയെ സമീപിച്ച എല്ലാവരെയും ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ കാര്യത്തിലും ഞങ്ങൾ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഉണ്ണീശോയെ, പ്രായത്തിലും ജ്ഞാനത്തിലും അങ്ങേപ്പോലെ പഠനത്തിൽ വിജയവും വിജ്ഞാനവും വിവേകത്തിൽ വളർച്ചയും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഉണ്ണീശോയെ, ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതിയുവാക്കന്മാർക്ക് പരിശുദ്ധ രൂപയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ്സും തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഉണ്ണീശോയെ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്ഥിരമായ ജോലിയും അത് സത്യസന്ധമായി നിർവഹിക്കുവാനുള്ള മനസ്സും ശക്തിയും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് നല്ല ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാരുണ്യത്തിൻ്റെ ഉടയവനും ഞങ്ങളുടെ അഭയവും ശക്തിയുമായ ദൈവമേ, അങ്ങേ സഭയുടെ ഭക്തിനിർഭരമായ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. ഞങ്ങൾ വിശ്വാസപൂർവം യാചിക്കുന്നത് ഫലപ്രദമായി ഞങ്ങൾ സംപ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന അങ്ങ് കേട്ടരുളേണമേ. ആമേൻ.
യാഗവേദിയിലെന്നെ സമ്പൂർണമായി നൽകുന്നിതാ അലിവോടെ ഈ ജീവയാഗം തിരുബലിയായി മാറ്റിയിടണേ. ഈ യാഗവേദിയിലെന്നെ സമ്പൂർണമായി നൽകുന്നിതാ അലിവോടെ ഈ ജീവയാഗം തിരുബലിയായി മാറ്റിയിടണേ. കണ്ണീർ കണങ്ങളാൽ ഈ കാസയും വേദന നിറയുമി പീലാസയും. കണ്ണീർ കണങ്ങളാൽ ഈ കാസയും വേദന നിറയും ഈ പീലാസയും. അപ്പവും വീഞ്ഞുമായി ഞാനിതാ അണയുന്നു സാദരം നിന്നിൽ. അപ്പവും വീഞ്ഞുമായി ഞാനിതാ അണയുന്നു സാദരം നിന്നിൽ. സ്വീകരിക്കൂ സ്നേഹനാഥ തൃക്കൈകളിൽ ജീവയാഗം യോഗ്യമാകുവാൻ നിൻ കൈകളിൽ എന്നിലേകിടുന്നു. ഈ യാഗവേദിയിലെന്നെ സമ്പൂർണമായി നൽകുന്നിതാ അലിവോടെ ഈ ജീവയാഗം തിരുബലിയായി മാറ്റിയിടണേ. തിരുവോസ്തിയായി എന്നെ തഴുകിടുവാൻ തിരുരക്തത്താൽ എന്നെ കഴുകിടുവാൻ. തിരുവോസ്തിയായി എന്നെ തഴുകിടുവാൻ തിരുരക്തത്താൽ എന്നെ കഴുകിടുവാൻ. എന്നെയും സർവവും ഞാനിതാ നൽകുന്നു കാഴ്ചയായി നിന്നിൽ. എന്നെയും സർവവും ഞാനിതാ നൽകുന്നു കാഴ്ചയായി നിന്നിൽ. സ്വീകരിക്കൂ സ്നേഹനാഥ തൃക്കൈകളിൽ ജീവയാഗം യോഗ്യമാകുവാൻ നിൻ കൈകളിൽ എന്നിലേകിടുന്നു. സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സർവശക്തനായ പിതാവേ, അങ്ങേ പുത്രൻ വാത്സല്യാതിരേകത്താൽ വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ അവിടുത്തെ നാമത്തിൽ ചോദിക്കുന്നതെന്തും ലഭിക്കുമെന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. അവിടുത്തെ നാമത്തിൽ ഞങ്ങളുടെ കാണിക്കകൾ കനിയവാർന്ന് സ്വീകരിക്കണമേ. എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന്
നന്ദി പ്രകാശിപ്പിക്കാം. അത് ഉചിതവും ന്യായവുമത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. ഇന്ന് ക്രിസ്തുവിൽ ഞങ്ങളുടെ രക്ഷയുടെ രഹസ്യം ജനതകളുടെ പ്രകാശമായി അങ്ങ് വെളിപ്പെടുത്തുകയും ഞങ്ങളുടെ മർത്യപ്രകൃതിയുടെ സത്തയിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടുത്തെ അമർത്യതയുടെ നവ്യമഹിമയാൽ ഞങ്ങളെ സമുദ്ധരിക്കുകയും ചെയ്തു. ആകയാൽ മാലാഖമാരോടും പ്രധാന മാലാഖമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിൻ്റെ എല്ലാ വൃന്ദങ്ങളോടുമൊത്ത് അവിരാമം പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങേ മഹത്വത്തിൻ്റെ ഗീതം ഞങ്ങൾ ആലപിക്കുന്നു. ഹോശാനാ ഹോശാനാ ഹോശാനാ. സ്വർഗീയ സിംഹാസനത്തിൽ വാഴും കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗീയ സിംഹാസനത്തിൽ വാഴും കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ. അത്യുന്നതനാം സ്വർഗീയ രാജൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. അത്യുന്നതനാം സ്വർഗീയ രാജൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്തുതികളിൽ വാഴുന്ന ദൈവമേ, ഹോശാന ഹോശാന ഹോശാന. ബലവാനാർ വാഴുന്ന സൃഷ്ടാവേ, ഹോശാന ഹോശാന ഹോശാന. അത്യുന്നതനാം സ്വർഗീയ രാജൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. അത്യുന്നതനാം സ്വർഗീയ രാജൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ഈ ദിവ്യബലിയുടെ ഏറ്റവും ധന്യമായ നിമിഷത്തിലായിരിക്കുമ്പോൾ നമുക്ക് കരങ്ങൾ കൂപ്പി ഭക്തിയോടുകൂടി നമ്മുടെ ജീവിതം മുഴുവനും അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. യാചനയോടെ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, ഈ അപ്പത്തോടും വീഞ്ഞിനോടുമൊപ്പം എൻ്റെ ജീവിതത്തെയും അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ. കർത്താവേ, സർവവിശുദ്ധിയുടെ ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ അങ്ങ് പവിത്രമാക്കേണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട സോമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരുളി, എല്ലാവരും ഇതിൽ നിന്ന് ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു.
അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. മരണം വരിച്ചു നീ, മൃത്യുവിനെ ജയിച്ചു, ഉത്ഥാനം ചെയ്തു നീ, ഞങ്ങൾക്കു ജീവനേകി. വരണേ വിമോക്താവാ, മഹിമ പ്രതാപമോടെ വരണേ വിമോക്താവാ, മഹിമ പ്രതാപമോടെ. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങോർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട ഔസേപ്പിനോടും അനുഗ്രഹീതരെ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നുമേ എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്കേറ്റുപാടാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിന്നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം, സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലും
കാത്തിടേണം. അന്നു വേണ്ടുന്നു ആഹാരമിന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യർക്കൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾക്കൻ ദ്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയേണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവിന്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദേവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദേവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദേവകുഞ്ഞാടെ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. ക്രിസ്തുവിന്റെ ശരീരവും രക്തവും നിത്യജീവിതത്തിനായി സംരക്ഷിക്കട്ടെ. ಪ್ರಿಯರೇ, ಈಗ ಪರಮಪ್ರಸಾದವನ್ನು ವಿತರಿಸಲಾಗುವುದು. ಪರಮಪ್ರಸಾದವು ಕಥೋಲಿಕ ಪವಿತ್ರ ಧರ್ಮಸಭೆಯ ಒಂದು ಸಂಸ್ಕಾರವಾದ್ದರಿಂದ ಇದನ್ನು ಕಥೋಲಿಕ ಕ್ರೈಸ್ತರು ಮಾತ್ರ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ವಿನಂತಿ. ಇತರೆ ಭಕ್ತಾದಿಗಳು ತಮ್ಮ ಸ್ಥಳದಲ್ಲಿದ್ದು ಮೌನವಾಗಿ ಬಾಲಯೇಸುವಿನ ಕೃಪಾ ಆಶೀರ್ವಾದಗಳಿಗಾಗಿ ಪ್ರಾರ್ಥಿಸಿರಿ. ബലിവേദിയിൽ ഈശോ അണയും നിമിഷമിതാ. തിരുഭോജമാം സക്രാരിയിൽ നാഥൻ അണയും സമയമിതാ. മനസ്സിന്റെ നോവുകൾ കുരിശോട് ചേർക്കാം, നാഥൻ അണയുന്നിതാ. കരുണ തുളുമ്പുമീ അൽത്താര തന്നിലാ ഈശോ എഴുന്നള്ളുന്നു. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ,
ഭാഗ്യവാൻ. നീ വരുമ്പോൾ എൻ മനസ്സം നന്ദിയാൽ നിറയും. നീ വരും ഞാൻ എൻ ജീവിതം ധന്യമായി തീരും. എന്നാവിൽ നീ അലിയും നിമിഷം സ്നേഹമേ എൻ സ്വന്തമാകും നീ. എന്നാവിൽ നീ അലിയും നിമിഷം സ്നേഹമേ എൻ സ്വന്തമാകും നീ. ഓ എൻ യേശുവേ, ഓ എൻ ജീവനെ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എൻ യേശുവേ, ഓ എൻ ജീവനെ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മുഴങ്കാലുകളും മടങ്ങണമെന്നും എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും അങ്ങ് തിരുവുള്ളമായല്ലോ. ഈ ദിവ്യരഹസ്യങ്ങളിൽ അവിടുത്തെ ഭക്ത്യാദരപൂർവ്വം യഥായോഗ്യം ആരാധിക്കുവാൻ അങ്ങേ കാരുണ്യത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ಈ ಪ್ರಾರ್ಥನಾ ಅಂಗ ಕೇಟರುಳ್ಳೇಣಮೇ. ಆಮೆನ್. ದಯಮಾಡಿ ಕುಳಿತುಕೊಳ್ಳಿ. ಪ್ರಿಯ ಭಕ್ತಾದಿಗಳೇ, ಬಾಲಯೇಸುವಿನ ವಾರ್ಷಿಕ ಮಹೋತ್ಸವವನ್ನು ಆಚರಿಸುವ ಈ ಸುಸಂದರ್ಭದಲ್ಲಿ ನಿಮಗೆಲ್ಲರಿಗೂ ಈ ಮಹೋತ್ಸವದ ಶುಭಾಶಯಗಳನ್ನು ಕೋರುತ್ತೇನೆ. ಹ್ಯಾಪಿ ಫೀಸ್ಟ್. ಈ ಬಲಿಪೂಜೆಯನ್ನು ಪ್ರಧಾನ ಯಾಜಕರಾಗಿ ಅರ್ಪಿಸಿದ ವಂದನೀಯ ಫಾದರ್ ಜಾನ್ಸನ್ ಸಂತ ಜೋಸೆಫರ ಸೆಮಿನರಿ ಜಪ್ಪು ಇಲ್ಲಿಯ ಪ್ರಾಧ್ಯಾಪಕರಾಗಿದ್ದಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ಬಾಲಯೇಸು ಅವರನ್ನು ಆಶೀರ್ವದಿಸೆಂದು ನಮ್ಮ ಪ್ರಾರ್ಥನೆಯಾಗಿದೆ. ಹಾಗೂ ಈ ಬಲಿಪೂಜೆಯಲ್ಲಿ ಪ್ರವಚನ ನೀಡಿದ ವಂದನೀಯ ಫಾದರ್ ಸಾಜು ಡೊಮಿನಿಕನ್ ಸಭೆಯ ಗುರುಗಳು, ಇವರಿಗೂ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ಹಾಗೂ ನಮ್ಮೊಂದಿಗಿದ್ದಾರೆ ಫಾದರ್ ಸಿಜು, ಇವರಿಗೂ ನಮ್ಮ ವಂದನೆಗಳು. ಡೊಮಿನಿಕನ್ ಫಾದರ್ಸ್ ಬಡ್ಕಬೈಲ್ ಪೊಳದಿಂದ ಪ್ರತಿ ಗುರುವಾರ ಹಾಗೂ ಸೋಮವಾರ ಇಲ್ಲಿಗೆ ಬಂದು ನವೇನ ಬಲಿಪೂಜೆಯನ್ನು ಮಲಯಾಳಂ ಭಾಷೆಯಲ್ಲಿ ನಡೆಸಿಕೊಡ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಪ್ರತ್ಯೇಕ ಕೃತಜ್ಞತೆಗಳು. ಬಾಲಯೇಸು ಅವರನ್ನು, ಅವರ ಸಮುದಾಯವನ್ನು ಆಶೀರ್ವದಿಸೆಂದು ನಮ್ಮ ಪ್ರಾರ್ಥನೆಯಾಗಿದೆ. ಥ್ಯಾಂಕ್ ಯು ಫಾದರ್ಸ್. ಹಾಗೂ ಈ ಬಲಿಪೂಜೆಗೆ ಭಾಳ ಚೆನ್ನವಾಗಿ ಗಾಯನ ಮಾಡಿದ ಗಾಯನ ವೃಂದದವರಿಗೂ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ಪ್ರತಿ ಸೋಮವಾರ ಹಾಗೂ ಗುರುವಾರ ಇಲ್ಲಿಗೆ ಬಂದು ಮಲಯಾಳಂ ಬಲಿಪೂಜೆಗೆ ಅವರು ಉತ್ತಮ ರೀತಿಯಲ್ಲಿ ಗಾಯನ ಮಾಡ್ತಾರೆ, ಭಾಳ ಅಭ್ಯಾಸವನ್ನು ಕೂಡ ಮಾಡ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು, ಅಭಿನಂದನೆಗಳು. ಥ್ಯಾಂಕ್ ಯು. ಪ್ರಿಯರೇ, ಈ ವಾರ್ಷಿಕ ಮಹೋತ್ಸವಕ್ಕೆ ಸಹಕರಿಸಿದ ಎಲ್ಲರೂ ನಾವು ಸ್ಮರಿಸುತ್ತೇವೆ. ಉದಾರ ದಾನಿಗಳನ್ನು, ಸ್ವಯಂ ಸೇವಕರನ್ನು ಹಾಗೂ ಹಿತಚಿಂತಕರನ್ನು, ಎಲ್ಲ ರೀತಿಯಲ್ಲಿ ಸಹಾಯವನ್ನು ನೀಡಿದ ಎಲ್ಲರಿಗೂ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ಬಾಲಯೇಸು ನಿಮ್ಮೆಲ್ಲರನ್ನ ಆಶೀರ್ವದಿಸಲೆಂದು ನಮ್ಮ ಪ್ರಾರ್ಥನೆಯಾಗಿದೆ. ಧನ್ಯವಾದಗಳು. ಎದ್ದು ನಿಲ್ಲಿ. ಬಲಿಪೂಜೆಯ ಆಶೀರ್ವಾದ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പോകുവിൻ. ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിന് നന്ദി. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ
പിറന്നവനേ കരുണ നിറഞ്ഞവനേ കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു ഹല്ലേലൂയാ ഹല്ലേലൂയാ അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു ഹല്ലേലൂയാ ഹല്ലേലൂയാ കാലിത്തൊഴുത്തിൽ പിറന്നവനേ കരുണ നിറഞ്ഞവനേ കാലിത്തൊഴുത്തിൽ പിറന്നവനേ കരുണ നിറഞ്ഞവനേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന വിശുദ്ധ പുരുഷന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.